വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. ഉള്ളിക്കറിയാണെന്ന് പറഞ്ഞു ബീഫ് കഴിച്ചപ്പോൾ അവന്റെ പേര് ഉള്ളിസുര. ഹാൻഡ്സ് ഉപയോഗിക്കുന്നു എന്ന ആരോപണം ഉയർന്ന വീഡിയോ പുറത്തു വന്നപ്പോൾ അവൻ ഹാൻഡ്സ് സുര. കുഴൽപ്പണം ഇടപാടിൽ പ്രതിസന്ധിയിലായപ്പോൾ അവന്റെ പേര് കുഴൽ സുര. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെതിരെ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്ന പേരുകൾ ഇങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ആ ഗണത്തിലേക്ക് പുതിയ പേരുകൂടി ചേർക്കുകയാണ് സോഷ്യൽ മീഡിയ. പഴം സുര. ഈ പേര് വരാനുള്ള കാരണം സി കെ ജാനുവിന് പഴത്തിനൊപ്പം ഒളിപ്പിച്ചു വെച്ച പണം നൽകിയെന്ന ആരോപണം പുറത്തു വന്നതോടെയാണ്. അതായത് കെ സുരേന്ദ്രൻ സി കെ ജാനുവിന് പണം നൽകിയത് പഴത്തിനൊപ്പം ഒളിപ്പിച്ചു വെച്ച. എല്ലാ ഇടപാടുകൾക്കും സാക്ഷിയായത് കോട്ടക്കുന്നിലെ മണിമല റിസോർട്ട്. പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് സിനിമാ സ്റ്റൈലിനെ വെല്ലും വിധം അതിവിദഗ്ധമായാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ സി കെ ജാനുവിന് പണം നൽകിയത്. ജെ ആർ പി ട്രഷറർ പ്രസീത അഴീക്കോടാണ് ഇപ്പോൾ സുരേന്ദ്രനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത്. കെ സുരേന്ദ്രൻ എങ്ങനെയാണ് സി കെ ജാനുവിന് പണം നൽകിയതെന്നും മണിമല റിസോർട്ടിൽ എന്താണ് നടന്നതെന്നും വളരെ വ്യക്തമായി തന്നെ വിശദീകരിക്കുകയാണ് പ്രസീത അഴീക്കോട്. ഇപ്പോൾ ഒരുപക്ഷെ സി കെ ജാനുവിന് പണം നൽകാൻ സുരേന്ദ്രൻ ഉപയോഗിച്ച മാർഗം കേട്ടാൽ ചിലർ മൂക്കത്ത് വിരൽ വെക്കാനും ചിലർക്ക് പൊട്ടിച്ചിരിക്കാനും തോന്നിയേക്കാം. കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂട് ആളിക്കത്തുന്ന സമയത്താണ് ബി ജെ പിയുടെ വയനാട് ജില്ലാ ജനറൽ സെക്രട്ടറി പ്രശാന്ത് മലവയൽ കോട്ടക്കുന്നിലെ മണിമല റിസോർട്ടിലെത്തി സി കെ ജാനുവിന് പണം കൈമാറിയത്. പ്രശാന്ത് മലവയൽ പണം കൊണ്ടുവന്നത് തുണി സഞ്ചിയിലായിരുന്നു. ആ സഞ്ചിയുടെ മുകൾ ഭാഗത്ത് ചെറിയ പഴങ്ങളും മറ്റ് സാധനങ്ങളും ഉണ്ടായിരുന്നു. സഞ്ചിയിൽ പൂജ കഴിച്ച സാധനങ്ങളാണ് ഉള്ളതെന്നും അത് സ്ഥാനാർത്ഥിക്ക് വേണ്ടി കൊണ്ടുവന്നതെന്നുമാണ് പ്രശാന്ത് മലവയൽ പ്രസീത അടക്കമുള്ളവരോട് അന്ന് പറഞ്ഞത്. സഞ്ചിയിലുണ്ടായിരുന്ന പഴം സി കെ ജാനുവിന്റെ ഒപ്പമുണ്ടായിരുന്നു ഒരാൾ ചോദിച്ചപ്പോൾ പ്രശാന്ത് പഴം എടുക്കുന്നതിൽ വിലക്കുകയും ചെയ്തു. എന്നാൽ സഞ്ചിക്കുള്ളിൽ പഴം മാത്രമായിരുന്നില്ല, പഴത്തിനിടയിൽ സി കെ ജാനുവിനുള്ള പണവും ഉണ്ടായിരുന്നു. 5 മിനിറ്റ് കഴിഞ്ഞ സി കെ ജാനു പ്രശാന്ത് മലവയൽ കൊണ്ടുവന്ന ഈ സഞ്ചി എടുത്ത് ഉള്ളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇതാണ് പ്രസീത അഴീക്കോട് ഇന്ന് നടത്തിയ വെളിപ്പെടുത്തൽ. അതായത് പൂജാ സാധനങ്ങൾ എന്ന് പറഞ്ഞ കെ സുരേന്ദ്രൻ അയച്ച പണമാണ് ബി ജെ പിയുടെ വയനാട് ജില്ലാ ജനറൽ സെക്രട്ടറി പ്രശാന്ത് മലവയൽ കോട്ടക്കുന്നിലെ മണിമല റിസോർട്ടിൽ വെച്ച് സി കെ ജാനുവിന് കൈമാറിയത് എന്ന് വ്യക്തമാക്കുന്നതാണ് പ്രസീത അഴീക്കോടിന്റെ ഈ വെളിപ്പെടുത്തൽ. അതേസമയം ജാനുവിന് പണം നൽകിയത് RSSന്റെ അറിവോടെയാണെന്ന് സുരേന്ദ്രൻ പറയുന്ന ടെലിഫോൺ സംഭാഷണവും ഇന്ന് പുറത്തായിട്ടുണ്ട്. സുരേന്ദ്രനും പ്രസീത അഴീക്കോടും തമ്മിലുള്ള സംഭാഷണമാണ് പുറത്തായിരിക്കുന്നത്. മാർച്ച് 25 സുരേന്ദ്രൻ പ്രസീതയെ വിളിച്ചത്. അതേസമയം കെ സുരേന്ദ്രനെതിരെ സുൽത്താൻ ബത്തേരി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൈക്കൂലി വാങ്ങിയെന്ന കുറ്റത്തിന് സി കെ ജാനുവിനെയും പ്രതിയാക്കിയാണ് കേസെടുത്തിരിക്കുന്നത്. സി കെ ജാനുവിനെ NDAയിലെത്തിക്കാനും സുൽത്താൻ ബത്തേരി മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കാനും 2 തവണയായി 25 ലക്ഷം രൂപ കോഴ നൽകിയെന്നാണ് കേസിന് ആസ്പദമായ പരാതി. MSF സംസ്ഥാന പ്രസിഡന്റായ പി കെ നവാസ് ആണ് പരാതി നൽകിയത്. NDAയിൽ തിരിച്ചെത്തുന്നതിനായി സി കെ ജാനുവിന് സുരേന്ദ്രൻ പണം നൽകിയെന്ന് പ്രസീത അഴീക്കോട് വെളിപ്പെടുത്തിയതോടെയാണ് വിഷയത്തിൽ വിവാദങ്ങൾക്ക് തുടക്കമാകുന്നത്. 10 കോടി രൂപയാണ് സി കെ ജാനു ചോദിച്ചതെന്നും ഇതിന്റെ ആദ്യ ഗഡുവായിട്ടാണ് 10 ലക്ഷം രൂപ നൽകിയതെന്നും പ്രസീത വെളിപ്പെടുത്തിയിരുന്നു. കെ സുരേന്ദ്രൻ പ്രസീതയോടും അദ്ദേഹത്തിന്റെ സെക്രട്ടറി സി കെ ജാനുവിനോടും സംസാരിച്ചെന്ന് കരുതപ്പെടുന്ന ഫോൺ സംഭാഷണങ്ങളും പ്രസീത പുറത്തുവിട്ടിരുന്നു. ഏതായാലും കെ സുരേന്ദ്രൻ ഇപ്പോൾ പഴത്തിനുള്ളിൽ പണം ഒളിപ്പിച്ചു വെച്ച സി കെ ജാനുവിന് പണം നൽകിയ വാർത്തയാണ് ഇപ്പോൾ വളരെ വലിയ രീതിയിൽ വിവാദമായിരിക്കുന്നത്. ഇത്രയും വിദഗ്ധമായിട്ടും പണം നൽകിയിട്ടും അതൊക്കെ പ്രസീത അഴീക്കോട് പൊളിച്ചടുക്കിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക്, പബ്ലിക് കേരള.